Hi friends, welcome back my channel. ഹലോ, അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു 7 ഇഞ്ചിൻ്റെ സ്ക്വയർ കേക്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. സ്ക്വയർ പാൻ എടുത്ത് അത് ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ വിരിച്ച് വെക്കുക. പിന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മേക്ക് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് ഫ്ലോറാണ്. അപ്പോൾ അതൊന്ന് സീവ് ചെയ്തെടുക്കണം. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി സീവ് ചെയ്തെടുക്കുക. 3 ടൈംസ് അറ്റ്ലീസ്റ്റ് സീവ് ചെയ്യുക, എന്നാൽ അതിനുള്ള ലംസൊക്കെ ഒഴിവായി കിട്ടും. ഇനി നമുക്ക് ഒരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുക്കുക. ഞാനിവിടെ എൻ്റെത് സ്റ്റാൻഡ് മിക്സറാണ്. അപ്പോൾ നിങ്ങളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ക്ലീൻ ആയിരിക്കണം, വാട്ടർ കണ്ടൻറ്റ് പാടില്ല. അതിലേക്ക് ഞാൻ എഗ്ഗ് ഒഴിക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 എഗ്സ് ആണ്. അത് റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാൽ തന്നെ ബീറ്റ് ചെയ്യാണ്ടിരിക്കുക. ഞാനിവിടെ എഗ്ഗ് സെപ്പറേറ്റ് ചെയ്യാണ്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് എഗ് വൈറ്റ് ബീറ്റ് ചെയ്ത് പിന്നെ എഗ് യോൾക്ക് വൈറ്റ് ബീറ്റ് ചെയ്ത് ഉണ്ടാക്കാം. ഞാനിവിടെ മേക്ക് ചെയ്യുന്നത് എഗ്ഗ് സെപ്പറേറ്റ് ചെയ്യാണ്ടാണ്. എനിക്ക് എഗ്ഗ് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് എനിക്ക് ഒട്ടും ശരിയാവില്ല. സോ ഞാനത് ഫസ്റ്റിലിട്ട് ബീറ്റ് ചെയ്യണം. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വെനില എസൻസ് ആഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഒന്നിലിട്ടിട്ട് ബീറ്റ് ചെയ്യുക, പിന്നെ സെക്കൻഡിലിടുക. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 കപ്പ് ഷുഗറാണ്. അപ്പോൾ അത് 1/1 പോർഷനായിട്ട് ഇടുക. ഒരു ലൈറ്റ് യെല്ലോ കളർ ആവുന്നവരെ നന്നായി ബീറ്റ് ചെയ്യാം. ഷുഗറിന് ഫുള്ളായിട്ട് ഇടുക. ഫുള്ളായിട്ട് എല്ലാ പോർഷനായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. ഇനി അതിലേക്ക് ഞാൻ 1/4 കപ്പ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ എന്തെങ്കിലും ഒഴിക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ബാറ്ററിലേക്ക് മിക്സ് ചെയ്യാം.
ചൂടുള്ള മിൽക്ക് യൂസ് ചെയ്യാം. പിന്നെ അതൊന്ന് ചില്ല് ചെയ്യാൻ വെക്കാം. ഒരു ഹാഫ് ആൻ അവർ വെച്ചാൽ മതി. നമ്മുടെ സ്പഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രോസ്റ്റ് ചെയ്യാം. ഞാൻ ഹൈറ്റ് കുറവായ കേക്കാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഹൈറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 5 ഇഞ്ചിൻ്റെയോ 6 ഇഞ്ചിൻ്റെയോ പാൻ എടുക്കാം. നമുക്കിനി ഇതൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് അതൊന്ന് കട്ട് ചെയ്യാം. ഞാൻ ഇവിടെ 2 ലെയറാണ് എടുക്കുന്നത്. 2 ലെയേഴ്സാണ്. ഞാനതിൻ്റെ ടോപ്പായിട്ടുള്ള പിന്നെ അതിലേക്ക് ഞാൻ സോക്ക് ചെയ്യാൻ എടുത്തിരിക്കുന്നത് മിൽക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് 1/4 കപ്പ് ഷുഗറും ആഡ് ചെയ്ത് ലിക്വിഡാണ്. സോക്ക് ചെയ്യാൻ വേണ്ടി കേക്കിലേക്ക് ഒഴിച്ചു. എന്നാണ് ഇത് ഞാൻ ഫില്ലിങ്ങിന് വേണ്ടി ഫ്രൂട്ട്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് സൈഡിലോട്ട് നമുക്കൊരു ജസ്റ്റ് ഒന്ന് അപ്പ് ചെയ്ത് കൊടുക്കാം. സൈഡിൽ കുറച്ച് അപ്പായിട്ട് ക്രീം ഇട്ട് കൊടുക്കാം.
ക്രം കോട്ട് ചെയ്യാണ്. ക്രം കോട്ട് മീൻസ് ഹോളിലെ സ്ഥലങ്ങളിലെല്ലാം ജസ്റ്റ് ഒന്ന് ക്രീം വെച്ച് കോട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാനൊരു സ്റ്റീലിൻ്റെ സ്ക്രൈപ്പർ വെച്ച് എല്ലാം ഒന്ന് ശരിയാക്കി. നമുക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ്സ് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ ഞാൻ ഫുൾ കോട്ടിങ് കൊടുക്കാൻ ഫുള്ളായി ഐസിങ് ചെയ്യാം. ഞാൻ എല്ലാ അപ്പം മകളെ ലാസ്റ്റ് സ്റ്റേജ് എത്തി, കയ്യാറായി. സോ ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഇവിടെ കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഗനാഷ് ടോപ്പിൽ ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഫ്രൂട്ട്സ് വെക്കുകയാണ് ചെയ്യുന്നത്. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഫ്രൂട്ട്സ് കേക്ക്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ബൈ.